പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഉടമസ്ഥാവകാശ തർക്കങ്ങൾക്കൊടുവിൽ വന്ന സുപ്രീം കോടതി വിധി ഏറെ ചർച്ച ചെയ്യപ്പെടുകയാണ്. ക്ഷേത്രം പൊതുസ്വത്തായി തുടരുമെന്നും എന്നാൽ അതിന്റെ നടത്തിപ്പിൽ മുൻ രാജകുടുംബത്തിനും അവകാശമുണ്ടെന്നുമാണ് കോടതി വിധിയുടെ അന്തസത്ത. പത്മനാഭസ്വാമി ക്ഷേത്രവും അവിടുത്തെ നിധിശേഖരവും അതിന്മേലുള്ള പൊതു അവകാശങ്ങളുമെല്ലാം വീണ്ടും വാർത്തകളിൽ ഇടം പിടിക്കുമ്പോൾ ഉയർന്നുവരുന്ന മറ്റൊരു പേരുണ്ട്, സുന്ദരരാജൻ. ക്ഷേത്രത്തിലെ നിധിശേഖരം രാജകുടുംബം കടത്തിക്കൊണ്ടുപോകുന്നുവെന്നും സ്വത്തുക്കളുടെ ഉടമസ്ഥാവകാശം സർക്കാർ ഏറ്റെടുക്കണമെന്നും അറിയിച്ച് നിയമ പോരാട്ടം നടത്തിയ TP സുന്ദരരാജൻ. യഥാർത്ഥത്തിൽ ആരായിരുന്നു സുന്ദരരാജൻ? രാജകുടുംബവുമായി ബന്ധപ്പെട്ട് സുന്ദരരാജൻ ഉന്നയിച്ച ആരോപണങ്ങൾ എന്തെല്ലാമായിരുന്നു? ഡൂൾ എക്സ്പ്ലെയിനർ പരിശോധിക്കുന്നു. 1941 April 20 തമിഴ്നാട്ടിൽ ശേഷലക്ഷ്മിയുടെയും പത്മനാഭ അയ്യങ്കാറിന്റെയും മകനായാണ് TP സുന്ദരരാജൻ ജനിക്കുന്നത്. ചെറുപ്രായത്തിൽ തന്നെ സംസ്കൃതവും തമിഴും മലയാളവും ഇംഗ്ലീഷും എല്ലാം പഠിച്ചു. ജനിച്ചത് തമിഴ്നാട്ടിലാണെങ്കിലും പഠിച്ചതും വളർന്നതുമെല്ലാം തിരുവനന്തപുരത്തായിരുന്നു. തികഞ്ഞ ഭക്തൻ, മികച്ച സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ, പോലീസ് ഓഫീസർ, രഹസ്യാന്വേഷണ വിഭാഗത്തിലെ ഉന്നതൻ, പ്രമുഖ അഭിഭാഷകൻ, എല്ലാറ്റിലുമുപരി ഇന്ദിരാഗാന്ധിയുടെ വിശ്വസ്തൻ. ഇങ്ങനെ വിശേഷണങ്ങൾ ഏറെയുണ്ട് TP സുന്ദരരാജന്. 1963 സുന്ദരരാജൻ IAS നേടി. തുടർന്ന് 5 ഇന്ത്യൻ പോലീസ് ഓഫീസർ തസ്തികയിൽ പ്രവർത്തിച്ചു. ശേഷം ഇന്റലിജൻസ് ബ്യൂറോയിൽ IB അസിസ്റ്റന്റ് ഡയറക്ടറായി പ്രവർത്തിച്ച അദ്ദേഹം കുറഞ്ഞ സമയം കൊണ്ട് തന്നെ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ സുരക്ഷാ ചുമതലയുണ്ടായിരുന്ന IB സംഘത്തിലെ പ്രധാനിയായി മാറി. രക്ഷിതാക്കൾക്ക് പ്രായമേറി വന്നപ്പോൾ അവരോടൊപ്പം ചെലവഴിക്കാനും പ്രമേഹം ബാധിച്ച് കാഴ്ച നഷ്ടപ്പെട്ട തന്റെ അച്ഛനെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ദർശനത്തിന് കൊണ്ടുപോവാനുമായി എക്കാലവും പൂർണ്ണ ഭക്തനായിരുന്ന സുന്ദരരാജൻ ജോലി തന്നെ രാജിവെച്ചു. പിൽക്കാലത്ത് സുപ്രീം കോടതിയിൽ അഭിഭാഷകനായും പ്രാക്ടീസ് ചെയ്തു. അതും പാതിവഴിയിൽ ഉപേക്ഷിച്ച് പൂർണ്ണസമയവും ഭക്തിയുടെ പാതയിലേക്ക് തിരിഞ്ഞു. പ്രസിദ്ധമായ നളിനി നെറ്റോ ലൈംഗികാക്രമണ കേസിൽ പ്രതിയായ നീലലോഹിതദാസ് നടാറിനെതിരെ കോടതിയിൽ വാദിച്ച അഭിഭാഷക പാനലിൽ TP സുന്ദരരാജനുമുണ്ടായിരുന്നു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സ്വർണം മോഷണം പോകുന്നുണ്ടെന്ന് ആരോപിച്ച് കേരള ഹൈക്കോടതിയെ സമീപിച്ചതോടെയാണ് സുന്ദരരാജൻ വാർത്തകളിൽ നിറഞ്ഞത്. തിരുവിതാംകൂറിലെ അവസാന മഹാരാജാവായ ചിത്രതിരുനാൾ ബാലരാമവർമ്മ മരണപ്പെട്ടപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രഭരണം സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കാതെ രാജാവിന്റെ സഹോദരനായ ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മയെ ക്ഷേത്രഭരണം ഏൽപ്പിച്ചത് നിയമവിരുദ്ധമാണെന്നും ക്ഷേത്രത്തിൽ നിന്നും സ്വർണം മോഷണം പോകുന്നുണ്ട് എന്നും ആരോപിച്ചാണ് സുന്ദരരാജൻ കോടതിയിൽ ഹർജി നൽകിയത്. ഗുരുവായൂർ മാതൃകയിൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് ഭരണ സംവിധാനം ഉണ്ടാക്കണം, ക്ഷേത്രം സംരക്ഷിത സ്മാരകമാക്കാൻ കേന്ദ്ര പുരാവസ്തു വകുപ്പിന് നിർദ്ദേശം നൽകണം എന്നിങ്ങനെയെല്ലാമായിരുന്നു സുന്ദരരാജന്റെ ആവശ്യങ്ങൾ. സംസ്ഥാന സർക്കാർ ക്ഷേത്രം ഏറ്റെടുക്കാൻ തയ്യാറാകാത്തത് നിയമവിരുദ്ധമാണെന്ന് സുന്ദരരാജൻ ആരോപിച്ചു. നിലവറകളിലെ നിധിശേഖരം കൃത്യമായി തിട്ടപ്പെടുത്തണമെന്നും അദ്ദേഹം കോടതിയിൽ ആവശ്യമുന്നയിച്ചു. ക്ഷേത്രം ഏറ്റെടുക്കുന്നത് സംബന്ധിച്ച് ഹൈക്കോടതി സർക്കാരിന്റെ അഭിപ്രായം തേടിയത് സുന്ദരരാജന്റെ പരാതിയിന്മേലായിരുന്നു. ക്ഷേത്രഭരണം നിലവിൽ നല്ല നിലയിൽ നടക്കുന്നതിനാൽ അതിൽ ഇടപെടേണ്ടതില്ല എന്നാണ് അന്ന് ഭരണത്തിലിരുന്ന LDF സർക്കാർ കോടതിക്ക് മറുപടി നൽകിയത്. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ നിലപാട് നിയമപരമോ നീതിയുക്തമോ അല്ലെന്നും സുന്ദരരാജന്റെ പരാതിയിൽ കാമ്പുണ്ടെന്നും കോടതി വിമർശിച്ചു. സുന്ദരരാജന്റെ മരണത്തിന് മുമ്പ് തന്നെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം നിയമാനുസൃത ട്രസ്റ്റോ ഭരണസമിതിയോ ഉണ്ടാക്കി സംസ്ഥാന സർക്കാർ 3 ഏറ്റെടുക്കണമെന്ന് 2011 January 31 ഹൈക്കോടതി വിധിച്ചു. അവസാന രാജാവായ ചിത്ര തിരുനാളിന് ശേഷം ക്ഷേത്രത്തിന്റെ അവകാശം അനന്തരാവകാശികൾക്ക് കിട്ടില്ലെന്നും അവകാശം സർക്കാരിൽ നിക്ഷിപ്തമാണെന്നും കോടതി വ്യക്തമാക്കി. ഗുരുവായൂർ ദേവസ്വത്തിന്റെ മാതൃകയിൽ സമിതിയോ ട്രസ്റ്റോ ഉണ്ടാക്കണമെന്ന സുന്ദരരാജന്റെ ആവശ്യവും കോടതി അംഗീകരിച്ചു. എന്നാൽ ഹൈക്കോടതി വിധിക്കെതിരെ 2011 ഏപ്രിലിൽ തിരുവിതാംകൂർ രാജകുടുംബത്തിനു വേണ്ടി ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകി. ബി നിലവറ തുറക്കുന്നത് സംബന്ധിച്ച് വലിയ തർക്കങ്ങൾ രൂപപ്പെട്ടപ്പോൾ നിലവറ തുറക്കേണ്ടതില്ലെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചു. എന്നാൽ സുപ്രധാനവും സമ്പന്നവുമായ ക്ഷേത്രത്തിന്റെ സ്വത്തുക്കൾ ശരിയായ വിധത്തിലല്ല രാജകുടുംബം പരിപാലിച്ചിരുന്നത് എന്ന് അമിക്കസ് ക്യൂറി റിപ്പോർട്ട് സമർപ്പിക്കുകയുണ്ടായി. അതിന്റെ ഭാഗമായാണ് ഇപ്പോഴും ക്ഷേത്രഭരണം നിർവഹിക്കുന്ന 5 ഭരണസമിതിയെ സുപ്രീം കോടതി നിയമിക്കുന്നത്. ഇപ്പോൾ ക്ഷേത്രത്തിന്റെ നടത്തിപ്പിൽ രാജകുടുംബത്തിന് അവകാശമുണ്ടെന്ന് പറയുമ്പോഴും പത്മനാഭസ്വാമി ക്ഷേത്രം ഒരു പൊതുക്ഷേത്രമായി തന്നെ നിൽക്കേണ്ടതുണ്ടെന്നാണ് സുപ്രീം കോടതിയുടെ വിധി വന്നിരിക്കുന്നത്. അതായത് TP സുന്ദരരാജന്റെ ആവശ്യങ്ങളെ കോടതി പരിഗണിച്ചിട്ടുണ്ടെന്നും ഈ വിധി അദ്ദേഹത്തിന്റെ വിജയവുമാണെന്നാണ് നിരവധി പേർ അഭിപ്രായപ്പെടുന്നത്. രാജകുടുംബത്തിന്റെ അധികാര പ്രയോഗങ്ങൾക്ക് മുന്നിൽ നീതിപരമായ ആവശ്യങ്ങൾ ഉന്നയിച്ച ഉന്നത ഉദ്യോഗസ്ഥനായിരുന്ന ഒരു ഭക്തൻ വിജയിച്ചിരിക്കുന്നുവെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ പറയുന്നത്. പനിയും തുടരെയുണ്ടായ ഹൃദയ സംബന്ധമായ അസുഖവും കാരണം 2011 July 17 സുന്ദരരാജൻ മരണപ്പെടുന്നത്. ഭക്ഷണവും വെള്ളവുമില്ലാതെ വ്രതാനുഷ്ഠാനം നടത്തി വന്നത് സുന്ദരരാജന്റെ ആരോഗ്യത്തെ വലിയ രീതിയിൽ ബാധിച്ചിരുന്നുവെന്നാണ് അന്ന് ഡോക്ടർമാർ പറഞ്ഞത്.
എന്നാൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിലവറ തുറന്ന് നിധിശേഖരം അളന്നു തിട്ടപ്പെടുത്തണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ച സുന്ദരരാജന് ദൈവകോപം ഉണ്ടായിട്ടുണ്ടെന്നും അതിനാൽ സർപ്പത്തിന്റെ കടിയേറ്റാണ് സുന്ദരരാജൻ കൊല്ലപ്പെട്ടതെന്നുമാണ് ആ സമയത്ത് ചില ഉത്തരേന്ത്യൻ മാധ്യമങ്ങൾ വാർത്ത നൽകിയിരുന്നത്. വസ്തുതാപരമായ മാധ്യമ പ്രവർത്തനത്തിലാണ് ഡൂൾ ന്യൂസ് വിശ്വസിക്കുന്നത്. ഈ ഉദ്യമം ഇതുപോലെ തുടരാൻ, കൂടുതൽ മികവുറ്റതാക്കാൻ ഞങ്ങൾ നിങ്ങളുടെ പിന്തുണ ആവശ്യപ്പെടുകയാണ്. ഡൂൾ ന്യൂസ് വെബ്സൈറ്റിലുള്ള സപ്പോർട്ട് ഡൂൾ ന്യൂസ് ബട്ടണിലൂടെ 5 വ്യത്യസ്ത സ്കീം വഴി നിങ്ങൾക്ക് ഞങ്ങളെ സാമ്പത്തികമായി സഹായിക്കാൻ സാധിക്കും. നിങ്ങൾ നൽകുന്ന ചെറുതും വലുതുമായ തുകകൾ ഡൂൾ ന്യൂസിന്റെ ഭാവിയെ മാത്രമല്ല, ഈ ജനാധിപത്യ സമൂഹത്തിന്റെ മുന്നോട്ടു പോക്കിനെ കൂടി ശക്തിപ്പെടുത്തുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.